പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം 1500 കഴിഞ്ഞതോടെ കോഴിക്കോട് അതീവ ജാഗ്രതയിൽ. ഹോം ഐസൊലേഷൻ പ്രവർത്തനം ജില്ലയിൽ കൂടുതൽ ഊർജിതമാക്കാൻ തീരുമാനം. കക്കോടി, വില്യാപ്പള്ളി, ചെങ്ങോട്ടുകാവ് പ്രദേശങ്ങളിൽ സ്ഥിതി സങ്കീർണമാണെന്നും ജില്ലാ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. എസ് വിനേഷ് കുമാർ ചേരുകയാണ് വിവരങ്ങളുമായി. അനീഷ്, കോവിഡ് വ്യാപനത്തിന്റെ വിഷയത്തിൽ കോഴിക്കോട്ട് വലിയ ആശങ്കയുണ്ട് എന്ന് മനസ്സിലാകുന്നു. പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം 1500 കടക്കുന്ന പശ്ചാത്തലം ഇന്നലെ ഉണ്ടായി. എന്താണ് പുതിയ ക്രമീകരണങ്ങൾ ആരോഗ്യവകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? രഞ്ജിത്ത്, നിയന്ത്രണം കുറച്ചുകൂടി ശക്തമാക്കാൻ തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള 144 കുറച്ചുകൂടി ഫലപ്രദമായി നടപ്പാക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ലക്ഷ്യം. എന്തായാലും നഗരങ്ങൾ പതിവ് പോലെ തന്നെ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പലയിടങ്ങളും കണ്ടെയ്ൻമെന്റ് സോണുകളാണ്. ചിലയിടങ്ങളിൽ മൈക്രോ കണ്ടെയ്ൻമെന്റ് സോണുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കടകളെല്ലാം തുറക്കാനുള്ള സംവിധാനമുണ്ടാവും ഇത്തരത്തിൽ. എന്നാൽ ചില ഇടങ്ങളിൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ വരെ ഉണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് പല ഭാഗങ്ങളിലും. എന്തായാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി 1000 മുകളിലുമാണ് പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം. ഇന്നലെ ആദ്യമായി 1500 കടന്നിരിക്കുന്നു. 1576 രോഗികളാണ് ഇന്നലെ കോവിഡ് രോഗികളാണ് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും നിയന്ത്രണം കർശനമാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ടെസ്റ്റ് നടത്തുന്ന കൂടുതൽ ടെസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ച് കൂടുതൽ കേസുകളും വരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരം. എന്തായാലും കോഴിക്കോട് നഗരത്തിന്റെ 80% കടകളും ഇന്നലെ വരെയും അടഞ്ഞുകിടക്കുകയാണ്. ഇന്നിനി അല്പസമയം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ എത്ര ശതമാനം കടകൾ തുറക്കാൻ കഴിയും എന്നുള്ളത്. പല സ്ഥലങ്ങളിലും കടകൾ നിർബന്ധമായി അടപ്പിക്കുന്നുണ്ട്. ഇതിൽ ശക്തമായ ഒരു പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. കാരണം പൂർണ്ണമായി കണ്ടെയ്ൻമെന്റ് സോൺ ആക്കാതെ മൈക്രോ കണ്ടെയ്ൻമെന്റ് സോൺ ആക്കി ചില കടകളെങ്കിലും തുറക്കാനുള്ള അവകാശം നൽകണം. കഴിഞ്ഞ മാസങ്ങളായി തങ്ങൾ വലിയ അരക്ഷിതാവസ്ഥയാണ് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ വലിയ നഷ്ടത്തിലേക്കാണ് പോകുന്നത് എന്നാണ് വ്യാപാരികൾ ഉൾപ്പെടെ പറയുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് സംബന്ധിച്ചുള്ള ഒരു തീരുമാനം ഒരുപക്ഷെ വ്യാപാരികളുമായി ഇന്ന് ജില്ലാ കലക്ടർ കൂടിയാലോചിച്ച് തീരുമാനിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും കോഴിക്കോട് അതീവ ഗുരുതരമാണ്. ക്ലസ്റ്ററുകളിൽ ഏറ്റവും കൂടുതൽ രോഗികളുള്ള ക്ലസ്റ്ററുകൾ വില്യാപ്പള്ളിയിലേതും അതുപോലെ തന്നെ മറ്റുള്ള ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായിരിക്കുന്ന 3 ക്ലസ്റ്ററുകളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ രോഗികൾ ഉണ്ടായിരിക്കുന്നത്. ഈ വരും ദിവസങ്ങളിലും കേസുകൾ ഇതുപോലെ വർദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ തന്നെ ഉണ്ടാവും. ഒപ്പം തന്നെ ഈ മലയോര തീരദേശ മേഖലയിലാണ് കൂടുതൽ അതീവ ജാഗ്രത. വിനേഷ് കുമാർ വിവരങ്ങൾ പങ്കുവച്ചു.